ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ചാനൽ. അപ്പൊ നമ്മളൊന്ന് പറയാമോ, നമ്മുടെ പുതിയൊരു ട്രാവൽ ഒക്കെ എടുക്കാറിനെ കുറിച്ചാണ്. അപ്പൊ നമ്മള് ഇക്സിഗോ നിങ്ങൾക്ക് അറിയാം, ഇക്സിഗോ ട്രാവൽ, നമ്മുടെ ഹോട്ടൽ ബുക്കിംഗും ഫ്ലൈറ്റ് ബുക്കിംഗും സംഭവമൊക്കെ ഉള്ള ആപ്പ് നിങ്ങൾക്ക് അറിയും. ഇക്സിഗോയും അതുപോലെ തന്നെ ഇപ്പൊ എയു ബാങ്കും കൂടിയിട്ട് ഇപ്പൊ പുതിയൊരു കോപ്രന്റെ ട്രാവൽ ക്രെഡിറ്റ് കാർഡ് ഇറക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഇത് പ്രീമിയം ക്രെഡിറ്റ് കാർഡ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല രീതിയിലുള്ള പ്രീമിയം ക്രെഡിറ്റ് കാർഡ്സിൽ ഇത് വരുന്ന പോലത്തെ റിവാർഡ്സും സംഭവങ്ങളൊക്കെയാണ്, അതേപോലെ തന്നെ ബെനിഫിറ്റ്സും സംഭവങ്ങളൊക്കെ നമ്മൾ ആക്ച്വലി കാർഡിൽ വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്കായിരിക്കും എയു ബാങ്കിന്റെ കാർഡുകൾ നമുക്ക് ഇപ്പോൾ റീസെന്റ് തന്നെ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി എറണാകുളത്ത് അവരുടെ ബ്രാഞ്ചുള്ള സ്ഥലത്തൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇനി വേറെ ബ്രാഞ്ചുകൾ വരുമ്പോൾ നമുക്കത് ഇനി ബാക്കി എല്ലാ സ്പേസിലും നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ട് വരൂട്ടാ. അപ്പൊ നിങ്ങൾ ഓൾറെഡി എയു ബാങ്കിന്റെ സീറോ ബാലൻസ് അക്കൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ എന്താ വെച്ചാൽ എനിക്ക് ഓൾറെഡി ഉണ്ട്, ഞാൻ ഓൾമോസ്റ്റ് ഒരു 6-7 മാസമായിട്ട് നമ്മൾ എയു ബാങ്കിന്റെ സീറോ, എനിക്ക് ഓൾറെഡി ഇത് പ്രീ അപ്രൂവ് എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ പിൻകോഡ് സർവീസുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തൽക്കാലം അത് എടുക്കാൻ പറ്റാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് ഇനി വേറെ ബ്രാഞ്ചസ് വരുമ്പോൾ നമുക്ക് ഇനി സുഖമായിട്ട് അപ്പൊ തന്നെ പ്രീ അപ്രൂവ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാർഡിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇതിന്റെ 999 ആണ് നമുക്ക് ആനുവൽ ഫീസ് വരുന്നത്. തൽക്കാലം ഇതിനിപ്പോ ജോയിൻ ഫീസ് ചാർജ് എടുക്കുന്നില്ല, അത് പ്രൊമോഷണൽ ഓഫർ പോലെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ടൈം പീരീഡ് കഴിയുമ്പോൾ നമുക്കത് ആനുവൽ നമ്മുടെ ജോയിൻ ചാർജ് വരും കേട്ടോ. പക്ഷെ 999 പ്ലസ് ജി എസ് ടി ആണ് ഇതിന്റെ ആനുവൽ ചാർജും ജോയിൻ ചാർജും വരുന്നത്. അപ്പോൾ ഓവറോൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചാർജ് അങ്ങനെ വരും. പക്ഷെ അതിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല, എനിക്ക് തോന്നിയാൽ വഴിയെ പറയാം, എന്തായാലും നമുക്ക് ഇതിന്റെ ജോയിനിങ് ഓഫർ ആയിട്ട് അല്ലെങ്കിൽ വെൽക്കം ഓഫർ ആയിട്ട് നമുക്ക് 1000 രൂപയുടെ റിവാർഡ് പോയിന്റ്സും അതുപോലെ തന്നെ 1000 രൂപയുടെ ഇക്സിഗോ മണി വൗച്ചറും നമുക്ക് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് ട്രാൻസാക്ഷൻ നമ്മൾ 30% ചെയ്ത് കഴിഞ്ഞാട്ടാ. അതുപോലെ തന്നെ ട്രാവൽ ബെനിഫിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 10% ഡിസ്കൗണ്ട് ഓൺ ഫ്ലൈറ്റ് ബുക്കിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 10% ഡിസ്കൗണ്ട് ഓൺ ബസ് ബുക്കിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. 5% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ഓൺ ഹോട്ടൽ ബുക്കിംഗ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് പക്ഷേ എല്ലാത്തിനും ക്യാപ്പിംഗ് ഉണ്ട്, എല്ലാത്തിനും 1000 രൂപ ക്യാപ്പിംഗ് വെച്ച് വരുന്നുണ്ട്. അത് വേറെ വരുന്നാലും പക്ഷേ ലാഭം തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ നമുക്ക് എക്സ്ക്ലൂസീവ് റിവാർഡ് പോയിന്റ്സിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 20 റിവാർഡ് പോയിന്റ് ആണ് എവരി 200 രൂപ സ്പെൻഡ് ഓൺ ട്രെയിൻ ബുക്കിംഗ് വിത്ത് ഇക്സിഗോ. പിന്നെ 10 റിവാർഡ് പോയിന്റ് ആണ് എവരി 200 രൂപ സ്പെൻഡ് ഓൺ ഓൺലൈൻ പർച്ചേസ്. 5 റിവാർഡ് പോയിന്റ് ആണ് എവരി 200 രൂപ സ്പെൻഡ് ഓഫ്ലൈൻ. അപ്പോൾ ഫ്യൂവലിനും റൺ ട്രാൻസാക്ഷനും ജ്വല്ലറി അതുപോലെ തന്നെ ഇൻഷുറൻസ് വാലറ്റ് ലോഡിംഗ് അതിനൊന്നും നമുക്ക് റിവാർഡ് പോയിന്റ് ഇല്ല കേട്ടോ. പിന്നെ ഇന്റർനാഷണൽ ലോഞ്ചസ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ട്. അതൊരു ഒരു ഭയങ്കര ഹൈലൈറ്റ് ആണ്. അതായത് നമുക്ക് ഈ പ്രൈസ് പോയിന്റിൽ ഇന്റർനാഷണൽ ലോഞ്ചസ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഹൈ കാറ്റ് എന്നാൽ ഒരു ഹൈ റിവാർഡിംഗ് ബെനിഫിറ്റ് തരുന്ന ഒരു കാർഡ് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. നമുക്ക് 1 കോംപ്ലിമെന്ററി ഇന്റർനാഷണൽ ലോഞ്ചസ് പെർ ഇയർ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രയോറിറ്റി പാസ് നമുക്ക് ഇതിനോട് ഇഷ്യൂ ചെയ്ത് വരുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. പിന്നെ നമുക്ക് ഡൊമസ്റ്റിക് എയർപോർട്ടിലും അതുപോലെ തന്നെ റെയിൽവേ ലോഞ്ചും നമുക്ക് ഇതിനോട് കിട്ടുന്നുണ്ട്. 16 എക്സ്ക്ലൂസീവ് കോംപ്ലിമെന്ററി ഡൊമസ്റ്റിക് എയർപോർട്ട് ആൻഡ് റെയിൽവേ ലോഞ്ചസ് എവരി ഇയർ നമുക്ക് ഇതിനോട് കിട്ടുന്നുണ്ട്. അതൊരു മെയിൻ ഹൈലൈറ്റ് തന്നെയാണ്. പിന്നെ ഇതിൽ ലോ ഫോറക്സ് മാർക്കപ്പ് ചാർജ് വരുന്നത്, 1.99% നമുക്ക് ഇതിൽ ഫോറക്സ് മാർക്കപ്പ് ചാർജ് വരുന്നുള്ളൂ. പിന്നെ ഫ്യൂൽ ചാർജ് വേ ഓഫ് നമുക്ക് 1% വരുന്നുണ്ട്. 400 രൂപയും 5000 രൂപയുടെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂൽ ചാർജ് വേ ഓഫ് കിട്ടാം. അതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ ഈ റിവാർഡ്സ് നമുക്ക് അതിനോട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ റിവാർഡ്സ് നമുക്ക് കിട്ടുകഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി അവരുടെ സൈറ്റ് പോയിട്ട് റിഡീം ചെയ്യാനും വരൂട്ടാ. പിന്നെ നമുക്ക് കാർഡിൻ്റെ ലയബിലിറ്റി കവർ എക്സ്ട്രാ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കാർഡ് കളഞ്ഞു പോയത് അല്ലെങ്കിൽ കാർഡിൻ്റെ സൈഡിൽ നിന്ന് ഫ്രോഡ് സംഭവങ്ങൾ വന്നാൽ നമുക്ക് ഈ ടൈം പീരീഡുള്ള റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് എന്താ പറയുക, നമുക്ക് അത് അടയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ നമുക്ക് ഒരു ലയബിലിറ്റി പ്രൊട്ടക്ഷൻ നമുക്ക് കൂടി കിട്ടുന്നുണ്ട്. പിന്നെ ക്രെഡിറ്റ് ഷീൽഡ് എക്സ്ട്രാ നമുക്ക് 1.5 ലാഖിന് നമുക്ക് കിട്ടുന്നുണ്ട്. കോൺടാക്ട്ലെസ് കാർഡ് യൂസേജ്, അതായത് NFC സപ്പോർട്ടുള്ള കാർഡാണ്, അത് മിക്ക എല്ലാത്തിനും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് എക്സ്പ്രസ് EMI, അതായത് 2000 രൂപ ഉള്ള ട്രാൻസാക്ഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ EMI കൺവേർട്ട് ചെയ്യാൻ പറ്റും. ആഡ് ഓൺ കാർഡ് ഫ്രീ ആണ്, നമുക്ക് ആഡ് ഓൺ കാർഡ് എടുക്കാൻ പറ്റും. അതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഓവറോൾ സംഭവം. നമുക്ക് 1 ലാഖ് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആക്ച്വലി ആനുവൽ ചാർജ് വേ ഓഫ് ചെയ്യാനും പറ്റും. അതൊരു നല്ലൊരു കാര്യം തന്നെ, ഭയങ്കര ഹൈ റേറ്റ് വരുന്നില്ല. അതൊരു നല്ലൊരു പരിപാടി തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ചാർജിങ് എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് 40% ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ എക്സ്ട്രാ സംഭവങ്ങൾ പറയുകയാണെങ്കിൽ പ്രയോറിറ്റി പാസ് കിട്ടുന്നുണ്ട്, അത് നമുക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഓവറോൾ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ എയു ബാങ്കിൻ്റെ നിങ്ങൾക്ക് ഓൾറെഡി ഒരു എയു ബാങ്കിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചാൽ ഇതിലേക്ക് മാറാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ഓൺ കാർഡ് എടുക്കാനും പറ്റും. ആഡ് ഓൺ കാർഡ് അല്ല, അഡീഷണൽ കാർഡ് എടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ അത്യാവശ്യം ട്രാവൽ ചെയ്യുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കാർഡ് തന്നെയാണ്. നമുക്ക് ട്രെയിനിലും കിട്ടുന്നുണ്ട്, ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, ഹോട്ടൽ ബുക്കിംഗ് ടൈമിൽ നമുക്ക് കിട്ടുന്നുണ്ട്, എയർപോർട്ടിൽ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും നമുക്ക് കിട്ടുന്ന ഒരു ട്രാവൽ ക്രെഡിറ്റ് കാർഡാണ്. നോർമലി നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥാനത്തിലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ട്രെയിൻ ക്രെഡിറ്റ് കാർഡ്, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ബെനിഫിറ്റ്, അല്ലെങ്കിൽ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ ബെനിഫിറ്റ്, അങ്ങനെ കിട്ടാറുള്ളൂ. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ മേക്ക് വേ ട്രിപ്പ് ഒക്കെ പോലെ, മേക്ക് വേ ട്രിപ്പിൻ്റെ ICC കാർഡൊക്കെ പോലെ അത്യാവശ്യം നല്ല, അതിനായിട്ട് നല്ലതായിട്ട് എനിക്ക് തോന്നി. ചാർജ് വൈസും നല്ലതായിട്ട് തോന്നിയിട്ട്, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്നാലും എടുക്കാം. ഞാൻ എന്തായാലും യു ബാങ്ക് അപ്ലൈ ചെയ്യാൻ ലിങ്ക് ഞാൻ താഴെ ഇടാം. ഇപ്പം ഞാൻ ഓൾറെഡി പറയാണ്, നമുക്ക് എറണാകുളം ടൗൺ ഏരിയയിലാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ തൽക്കാലം എന്ന് വെച്ചാൽ പിൻകോഡ് അവിടെ മാത്രമേ സർവീസബിൾ ഉള്ളൂ. അപ്പോൾ അവർ അങ്ങനത്തെ ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി, ചുമ്മാ വെറുതെ അപ്ലൈ ചെയ്തിട്ട് സിബിൽ കുറയ്ക്കാൻ നിൽക്കണ്ട. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ചാനലും കാണാത്തൊരു പോയി കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മളെന്തോ പറയാമെന്നുണ്ടെന്നുള്ളൂ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് അവൈലബിൾ ആണ്, പേജ് ഫോർവേഡ് ചെയ്ത് നിങ്ങൾക്ക് മെസ്സ് ഓപ്ഷൻ കണ്ട് നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, അടുത്ത വീട്ടിലാണോ.